ോമ്പിന് നെയ്യത്ത് രാത്രിയിൽ വെച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് ഒരാൾ സംശയിച്ചു പകലിൽ ഇങ്ങനെ സംശയിക്കുക രാത്രിപ്പൻ ഞാൻ നെയ്യത്ത് വെച്ചിക്കണോ ഇല്ലേ എന്നാൽ ആ നോമ്പ് ശരിയാവോ മറ്റൊരു സംശയമാണ് പകലിൽ ഒരാൾ നെയ്യത്ത് ആവർത്തിച്ചു നോമ്പിൻ്റെ നെയ്യത്ത് ഒരാൾ പകലിൽ നോമ്പുകാരനായിരിക്കെ ആവർത്തിച്ചു വെച്ചു എന്നാൽ ആ നോമ്പ് നഷ്ടപ്പെടുമോ പിന്നെ ഒരു സംശയമാണ് രാത്രി നെയ്യത്ത് വെച്ചതിനു ശേഷം ഫജറിനു മുമ്പായി ഭാര്യയുമായി ബന്ധപ്പെട്ടു അങ്ങനെ ബന്ധപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും നോമ്പിൻ്റെ നെയ്യത്ത് മടക്കി വയ്ക്കേണ്ടതുണ്ടോ ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള മറുപടി വെറും മൂന്ന് മിനിറ്റിനുള്ളിൽ നമുക്ക് പറയാം അതിനിടയിൽ കേൾക്കുന്നവർ താഴെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് അപ്പോൾ ഒന്നാമത്തെ സംശയം രാത്രിയിൽ നോമ്പിൻ്റെ നീയ്യത്തിനാം വെച്ചിട്ടുണ്ടോ ഇല്ലേ എന്നതാണ് ഈ സംശയം രാത്രി തന്നെ വരികയാണെങ്കിൽ നമുക്ക് നമുക്കപ്പ നീയത്ത് വെച്ചാൽ മതി അതേസമയം ഇങ്ങനത്തെ ഒരു സംശയം നോമ്പിൻ്റെ പകലിലാണ് നമുക്ക് വരുന്നത് എങ്കിൽ പിന്നെ അവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ മറുപടി അങ്ങനെ രാത്രിയിൽ നെയ്യത്ത് വെച്ചിരിക്കണോ ഇല്ലേ എന്ന് സംശയിച്ചാൽ ആ നോമ്പ് അവനിക്ക് ലഭിക്കില്ല അതേപോലെ തന്നെയാണ് നെയ്യത്ത് വെച്ചുക്കണ് എന്നറിയാം പക്ഷേ അത് ഫജറിന് മുമ്പാണോ അതല്ല ശേഷമാണോ വെച്ചത് അങ്ങനെയും സംശയം ഉണ്ടാവുമല്ലോ നെയ്യത്ത് വെച്ചിരിക്കണ് പക്ഷേ സുബേഹയുടെ മുമ്പാണോ അതല്ല സുബൈഹി സുബഹിക്കഴിഞ്ഞതിന് ശേഷമാണ് വെച്ചത് ഈയൊരു സംശയമാണ് വന്നത് എങ്കിലും അവിടെ ആ നോമ്പ് അവനിക്ക് നഷ്ടപ്പെടും ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അതുപോലെ ഒരാൾ നോമ്പിൻ്റെ നെയ്യത്ത് നോമ്പുകാരനായിരിക്കെ പകലിൽ ഒന്ന് ആവർത്തിച്ച് ചൊല്ലി അങ്ങനെ നെയ്യത്തൊന്നുകൂടെ വെച്ചുപോയി എന്നതുകൊണ്ട് അന്നത്തെ നോമ്പ് അവനിക്ക് നഷ്ടപ്പെടുകയില്ല പിന്നെ മൂന്നാമതായി പറഞ്ഞ വിഷയം രാത്രിയിൽ നോമ്പിന് നെയ്യത്ത് വച്ച് അങ്ങനെ അതിന് ശേഷം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതുപോലെ ഭക്ഷണം കഴിച്ചാൽ അതുകൊണ്ട് ഈ നെയ്യത്ത് വീണ്ടും ആവർത്തിക്കേണ്ടതുണ്ടോ എന്നാണ് അതിൻ്റെ ആവശ്യം ഇല്ല അങ്ങനെ ഭക്ഷണം കഴിക്കൽ കൊണ്ടും സംയോഗം ചെയ്യൽ കൊണ്ടും നോമ്പിൻ്റെ നെയ്യത്ത് നഷ്ടപ്പെടില്ല രാത്രി വെച്ചത് തന്നെ മതിയാവുന്നതാണ് ഇനി ഇതുപോലെയുള്ള നിങ്ങളുടെ സംശയങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം എല്ലാ ചോദ്യത്തിനും മറുപടി പറയുന്നതായിരിക്കും അള്ളാഹുഅല നമ്മുടെ നോമ്പും മറ്റു അമലുകളും പൂർണ്ണമായും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ